നമുക്ക് പഴം വെച്ചിട്ട് നല്ലൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണത്. ഏത് പഴം വെച്ചിട്ടും ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പഴത്തിന് നല്ല മധുരമാണ് കേട്ടോ. ഈ പഴമെല്ലാം മുറിച്ചിട്ട് നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത പഴത്തിൻ്റെ മിക്സ് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത ഏത് പഴം വെച്ചിട്ട് നമുക്ക് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അധികം ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അധികം ലൂസും അധികം കട്ടിയും ആവരുത്. ഇനി നമുക്കിതിന് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസുകളാക്കി എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളെല്ലാം നന്നായിട്ട് വേവാനായിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. ഇതിവിടെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരിയെടുക്കാം. അങ്ങനെ സിമ്പിളായിട്ടുള്ള പഴം സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക് യു.